ഹായ്, എൻ്റെ പേര് ഷാനിൽ. അവിയൽ എന്ന സിനിമയുടെ ഡയറക്ടറാണ്. അപ്പോൾ ആ സിനിമയെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ വന്നത്. അവിയൽ എന്ന് പറഞ്ഞാൽ, അവിയൽ എന്ന് പറഞ്ഞ സിനിമയിൽ ഇപ്പോൾ അവിയൽ എന്ന് പറഞ്ഞാൽ ആ ഇതിൽ പല തരം ഐറ്റംസിൻ്റെ മിക്സാണ് അവിയൽ. അതുപോലെ നമ്മൾ സിനിമയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതരം ഒരാളുടെ, കൃഷ്ണകുമാർ എന്ന് പറഞ്ഞ ഒരാളുടെ ബയോഗ്രഫിയാണ്. അപ്പോൾ അയാൾ ആ അയാളുടെ ഒരു ആദ്യത്തെ പ്രണയം, അത് ഒരു 15 അല്ലെങ്കിൽ പലർക്കും പല സമയത്താണ് ഇപ്പോൾ അയാളുടെ ആദ്യത്തെ പ്രണയം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഒരു കോളേജൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രണയിക്കുന്ന രീതിയും ആ അണ്ടർസ്റ്റാൻഡിങ്ങും മാറും. അപ്പം അത് അങ്ങനെ ഒരു പ്രണയത്തിലോട്ട് പോവും. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ സ്വന്തമായിട്ട് ഏൺ ചെയ്ത് സെൽഫ് ആയി ജീവിച്ചു തുടങ്ങുമ്പം നമ്മൾ ഒരു ലിവിങ് ടുഗദർ, അങ്ങനത്തെ ഒക്കെ ഒരു അങ്ങനത്തെ ഒരു രീതിയിലുള്ള പ്രണയം. പിന്നെ എല്ലാം കഴിയുമ്പം നമുക്കൊരു ഫാമിലി ലൈഫുണ്ട്. അപ്പോൾ ആ ഫാമിലി ലൈഫിലെ പ്രണയം, അപ്പോൾ ഇങ്ങനെ പലതരം പ്രണയങ്ങളുടെ വളർച്ച, ഒരാളുടെ വളർച്ചക്കനുസരിച്ച് വരുന്ന പ്രണയങ്ങളിലെ മാറ്റവും, അതിൽ ആരോടാണ് നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹം അല്ലെങ്കിൽ കമ്മിറ്റ്മെൻ്റ് കാണിക്കേണ്ടതെന്നൊക്കെ സംസാരിക്കുന്ന ഒരു സിനിമയാണ് അവിയൽ. ഇത് നമ്മൾ ആക്ച്വലി 2 വർഷത്തോളം മേക്കിങ്ങിന് മാത്രം സമയം എടുത്തിട്ടുണ്ട്. ആക്ച്വലി 4 വർഷത്തോളമായി ഇപ്പം പടം, അതായത് കോവിഡും കൂടിയായപ്പോൾ അത് 4 വർഷമായി. അപ്പം ഇങ്ങനെ ഒരു സിനിമ ചെയ്യേണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ടൈം സ്പെൻഡ് ചെയ്യണം. അത് അതൊരു സ്റ്റാറെ കൊണ്ടുവന്നാൽ അയാൾക്ക് ഒരു 1.5 വർഷമോ 2 വർഷമോ എനിക്ക് തരാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം അതിനുവേണ്ടി അയാൾ ഫിസിക്കലി മെൻ്റലി ഒക്കെ തോട്ട് പ്രോസസ്സും ഒക്കെ മാറ്റി ഇത്രയും സമയം സ്പെൻഡ് ചെയ്യണം. അപ്പം എന്തുകൊണ്ടും ഒരു നന്നായി അഭിനയിക്കുന്ന ഒരാളെയാണ് ഈ ഈ സിനിമക്ക് ആവശ്യം. അപ്പം അങ്ങനെ നമ്മൾ ഒരു സ്റ്റാർ എടുത്ത് പോയി അത്രയും ടൈം, പിന്നെ നമുക്ക് അത്രയും ടൈം സ്പെൻഡ് ചെയ്ത് പിന്നെ ഞാൻ അതിൻ്റെ പുറകെ ഇനി ഒരു 3-4 വർഷം നടക്കേണ്ടി വരും, അങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട് ഇതിൽ. അപ്പം ഞാൻ ആലോചിച്ചു, എന്തുകൊണ്ട് അഭിനയമാണ് ആർട്ടിസ്റ്റായാലും പുതുമുഖമായാലും അവരുടെ ജോലി അഭിനയിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നന്നായി അഭിനയിക്കുന്ന ഒരാളെ കണ്ടെത്തുക, ആള് അതിന് തയ്യാറാണെങ്കിൽ ഇത്രയും ടൈമും ഇതും തരാൻ ഏറ്റവും കൂടുതൽ സാധ്യത അങ്ങനെ ഒരാളായിരിക്കും. ചാൻസ് അഭിനയിക്കാൻ വേണ്ടി നടക്കുന്ന ഒരാളായിരിക്കും. അപ്പം അങ്ങനെ വളരെ യാദൃശ്ചികമായി നമ്മൾ ഓഡിഷൻ നടത്തിയപ്പം സിറാജിലേക്ക് എത്തുകയും സിറാജും എത്തിയത് വളരെ യാദൃശ്ചികമായിട്ടാണ് നമ്മളെ ഓഡീഷനിൽ. അപ്പം ആള് പെർഫോം ചെയ്യുന്നത് കണ്ട് മനസ്സിലായി, അങ്ങനെയൊക്കെയാണ് ഒരു ഒരു പുതുമുഖം വന്നത്. ഇതിൽ ജോജോ ചേട്ടനും മനുഷ്യരും ഒരു ഒരു ഭയങ്കര ഇമ്പോർട്ടൻ്റ് ക്യാരക്ടറാണ്. അവരാണ് ആ സിനിമയുടെ ക്ലൈമാക്സും തുടക്കവും നടുഭാഗവും എന്നൊക്കെ പറയുന്നതെല്ലാം അവരുടെ കയ്യിലാണ്. ഇപ്പം സിറാജ് സിറാജാണ് ഇതിൻ്റെ ഒരു നായകൻ എന്ന് വിളിക്കുകയാണെങ്കിലും ഈ നായകനോളം നായകൻ്റെ കഥാപാത്രം തന്നെയാണ് ജോജോ. അത് രണ്ട് വേറൊരു കാലഘട്ടം കാണിക്കുമ്പോൾ അത് ജോജോയിലേക്ക് ട്രാൻസ്ഫോം ആകുന്നതൊക്കെയാണ്. പിന്നെ ഇതിൽ നമ്മൾ ആദ്യം ഒരു ഷെഡ്യൂൾ അഞ്ജലി, പ്രശാന്ത്, സിറാജ്, പിന്നെ ഒരു ന്യൂ കമ്മർ ഷെഫീർ ഖാൻ എന്ന് പറഞ്ഞൊരു ഗംഭീര ആക്ടർ, ഒരു പുതിയ നടനോടി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ ഷെഡ്യൂൾ കഴിഞ്ഞിട്ട് ഞാൻ ആ ആ ഷെഡ്യൂൾ എഡിറ്റ് ചെയ്തിട്ട് ബാക്കിയുള്ള ആർട്ടിസ്റ്റിൻ്റെ അടുത്ത് പോകും. അപ്പോൾ അവർ ഇത് കണ്ടിട്ട് ഓക്കെ ഞാൻ ഇതാണ് മേക്ക് ചെയ്തത്, പക്ഷേ ഇനി ഇങ്ങനെയല്ല മേക്ക് ചെയ്യുന്നത്, ഇനി ഇതാണ് മേക്കിംഗ്. അപ്പോൾ ഇത് കേൾക്കുന്ന അവർക്ക് ഇൻട്രസ്റ്റിംഗ് ആയി, അവർ ആ പോർഷൻ ചെയ്യാൻ വരും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് രണ്ടും വെച്ചിട്ട് അടുത്ത അങ്ങനെ ആർട്ടിസ്റ്റുകളൊരു ആദ്യം തുടങ്ങിയപ്പം വളരെ ചെറിയ ആർട്ടിസ്റ്റുള്ളൊരു ഒരു കൊച്ചു ചിത്രമായിട്ടാണ് തുടങ്ങിയത്. പിന്നെ അത് പോകെ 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 അവസാനം ജോജോ ജോർജിലും അനശ്വരയും വരെ എത്തി. ഒരുപാട് എനിക്ക് തോന്നുന്നു ഡെയിൻ ഉണ്ട്, സിനിൽ, വിഷ്ണു, ഗോവിന്ദ്, ഒരുപാട് എനിക്ക് ഒരുപാട് ആർട്ടിസ്റ്റുകളെ എനിക്ക് പറയേണ്ടി വരും. അപ്പം പ്രശാന്ത് ഭയങ്കരമായൊരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്, കേതകി, അഞ്ജലി, സ്വാതി എന്ന് പറഞ്ഞിട്ടൊരു ടിക്ടോക്കിലും യൂട്യൂബിലൊക്കെ ഭയങ്കര ഫേമസ് ആയി ഒട്ടുമിക്ക എല്ലാവർക്കും അറിയുന്ന അവളുടെ ഒരു ഇൻട്രോ ചെയ്തിട്ടുണ്ട് പടത്തിൽ. പിന്നെ മിയ എന്ന് പറഞ്ഞൊരു ചെറിയ കുട്ടി അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ന്യൂ കമ്മേഴ്സും ഇതുമൊക്കെ മിക്സായി അവിയൽ കാസ്റ്റ് പോലും അങ്ങനെ മിക്സായി വന്ന എന്തോ ഭാഗ്യം. ഒന്നാമത് ലവ് സ്റ്റോറി എന്ന് പറയുമ്പോൾ തന്നെ പാട്ടുകളുടെ പ്രാധാന്യം നമുക്ക് ഊഹിക്കാം. അപ്പം നമ്മൾ മേക്ക് ചെയ്തതാണെങ്കിൽ ഇതിപ്പോൾ പാട്ടുകൾ മേക്ക് ചെയ്ത് ഇപ്പോൾ ശരത് സാറ പാട്ട് ഒരു 80s 90s കാലഘട്ടം ഫീൽ ചെയ്യുന്ന ഒരുപാട്, അതിൽ യൂസ് ചെയ്ത ഇൻസ്ട്രുമെൻറ്റ്സ്, അത് ചെയ്ത രീതി, ഉണ്ണിമേനോൻ ചിത്ര ചേച്ചി പാടി, ഇപ്പോൾ യൂട്യൂബിൽ അത് അത്യാവശ്യം നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഈ പാട്ടിൽ അന്ന് യൂസ് ചെയ്ത ഇൻസ്ട്രുമെൻസും കാര്യങ്ങളെല്ലാം ആ കാലഘട്ടത്തിൽ ഉപയോഗിച്ച് ഇന്ന് പല പാട്ടുകളിലും അത് യൂസ് ചെയ്യുന്നില്ല. പിന്നെ അത് ആക്ച്വലി ശരത് സാർ ചെയ്തത് ലൈവ് റെക്കോർഡിങ് ചെയ്യുക,
അപ്പൊ ആ കാലഘട്ടം ഫീൽ ചെയ്യാൻ വേണ്ടി അന്ന് സംഗീതം ചെയ്ത രീതിക്ക് തന്നെ ചെയ്തു. ഇപ്പൊ ഈവൻ ക്യാമറ ഷോർട്സ് അങ്ങനത്തെ കാര്യങ്ങൾ പോകുമ്പം ആ കാലഘട്ടത്തിന്റെ റെഫറൻസ് വെച്ചിട്ടാണ് സുധീ വെള്ളമനാണ് ആദ്യത്തെ രണ്ട് ഷെഡ്യൂൾ ഇതിൽ ചെയ്തേക്കുന്നത്. അപ്പം ആ രീതിക്ക് അതിനെ എഡിറ്റിൽ പോലും ക്യാമറ കഥ ആർട്ടിസ്റ്റിൻ്റെ പെർഫോമൻസ് എല്ലാം ആ ഒരു കാലഘട്ടത്തെ ഫോക്കസ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഒരു 90s അങ്ങനത്തെ ഒരു കാലഘട്ടം പോകുമ്പം ആ കാലത്തുണ്ടായ പാട്ടുകൾ ഒരു ഇനി ഒരു മൂന്ന് പാട്ട് കൂടി അവിയല്ല വരാനുണ്ട്. അതും വളരെ നല്ല പാട്ടായിരിക്കും എന്ന് എനിക്ക് ഭയങ്കര ഉറപ്പുണ്ട്. കാരണം അത് ഭയങ്കര ആ കാലഘട്ടവും ആ സിനിമയോട് ഭയങ്കര ചേർന്ന് നിൽക്കുന്ന പാട്ടുകളാണ് അത്. ഇപ്പം വന്നതല്ലാതെ ഇപ്പം ഭയങ്കര നൊസ്റ്റാൾജിക് ആ ഓർമ്മകൾ പോകുന്ന പാട്ടാണിത്. ഇപ്പം മനമേ എന്ന് പറഞ്ഞിട്ട് യൂട്യൂബിൽ ഓൾറെഡി ഉണ്ട്. അത് ഭയങ്കര ലൗഡ് നോയ്സിയാണ്. പിന്നെ ഇനി ഒരു കൂൾ കാം അങ്ങനത്തെ രീതിയിൽ പോകുന്നുണ്ട്. പിന്നെ ഒരു നാടൻ നാട്ടുമ്പുറത്തെ രീതിയിലുള്ള ഒരു സോങ് പോകുന്നുണ്ട്. അങ്ങനെ പല കൈൻഡ് ഓഫ് സോങ്സിലും മേക്കിങ്ങിലും അതിൻ്റെ എല്ലാ രീതിയിലും ഒരു അവിയൽ രീതി തന്നെയാണ് ഫോളോ ചെയ്തേക്കുന്നത്.